ഇത് വീഡിയോ കാണിക്കൂലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ. ഹരേ കൃഷ്ണ മണിപുഷ്പ മാതാജി. ഹരേ കൃഷ്ണ, ഒരു സെക്കൻഡ് മാതാജി, ഒരു മിനിറ്റ്. മാതാജിയുടെ പേര് ഇപ്പൊ പറ്റുണ്ടോ? ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ നോക്കട്ടെ. ശരി ഹരേ ശരി കൃഷ്ണ. മാതാജി. താങ്ക് യു മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കാണാൻ പറ്റുന്നുണ്ടോ? എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. ഹരേ ഞാൻ കൃഷ്ണ. കാണാം മാതാജി, കാണുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് ഷെയർ ചെയ്യാതെ ക്ലാസ് എടുത്തോണ്ടേ എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ടാണ്. ഓമജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗരജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശാം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിന്നും ആചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം
തതോ ജയമുദിരയേ നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാതന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 25 ശ്ലോകം 28. പുരഞ്ജന രാജാവിന്റെ സവിശേഷതകളുടെ വിവരണം. ഇന്ന് എന്റെ ലാപ്ടോപ്പില് സൂം വർക്ക് ചെയ്യുന്നില്ല, സൂം ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആയി പോയത്, സോറി. അതുപോലെ തന്നെ എനിക്ക് മൊബൈലിൽ ഷെയർ ചെയ്യാനും പറ്റുന്നില്ല. ഒരു ഡോക്യുമെന്റ് ഷെയർ ചെയ്യുന്നത് അത് ഏത് ഫയലാണെന്ന് മനസ്സിലാവുന്നില്ല എനിക്ക്, അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നില്ല. അപ്പൊ ഇന്ന് എല്ലാവർക്കും ശ്ലോകം ചൊല്ലാൻ ബുദ്ധിമുട്ടായിരിക്കും. ടെക്സ്റ്റ് ബുക്ക് ഉള്ളവർക്ക് തുറന്നു വെച്ചിട്ട് ശ്ലോകം വായിക്കാവുന്നതാണ്. അങ്ങനെ ആരുടെയും കയ്യിൽ ഉണ്ടെങ്കിൽ അവര് മാത്രം ഹാൻഡ് റൈസ് ചെയ്തിരുന്നാൽ അവരവരെ എന്നെ ലോവർ ചെയ്താൽ മതി. ഹാൻഡ് റൈസ് ചെയ്തത് ടെക്സ്റ്റ് ബുക്ക് ഉള്ളവർ ഹാൻഡ് റൈസ് ചെയ്തോളൂ, എന്നാൽ നിങ്ങൾക്ക് ശ്ലോകം ചൊല്ലാവുന്നതാണ്. ശ്ലോക നമ്പർ 4-ാമത്തെ അധ്യായത്തിൽ 4-ാമത്തെ സ്കന്ധത്തിൽ 25-ാമത്തെ അധ്യായത്തിൽ 28-ാമത്തെ ശ്ലോകമാണ് ഞാൻ ചൊല്ലാൻ പോകുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം ഹ്രീ ഭവാന്യസ്യ വാഗ്രമാപതിം വിജിന്വതി കിം മുനിവഗ്രഹോ വനേ ത്വദംഘ്രികാമാപ്ത സമസ്തകാമം പദ്മകോശഃ പതിതത്കരാഗ്രാത്. ത്വം ഹ്രീ ഭവാന്യസ്യ വാഗ്രമാപതിം വിജിന്വതി കിം മുനിവഗ്രഹോ വനേ ത്വദംഘ്രികാമാപ്ത സമസ്തകാമം പദ്മകോശഃ പതിതത്കരാഗ്രാത്. ത്വം ഹ്രീ ഭവാന്യസ്യ വാഗ്രമാപതിം വിചിന്വതി കിം മുനിവഗ്രഹോ വനേ ത്വദംഘ്രികാമാപ്ത സമസ്തകാമം പദ്മകോശഃ പതിതത്കരാഗ്രാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാലതി ശ്യാമ ദേവിദാസി മാതാജി ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ത്വം ശ്രീ ഭവാന്യസ്തവാക്രമാപദീം വിചിന്വതി കിം മുനിവഗ്രഹോ വനേ ത്വദംഘ്രികാമാപ്ത സമസ്തകാമം കപദ്മകോശഃ പതിതകരാഗ്രാത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം ഹ്രീ ഭവാന്യസ്യ വാഗ്രമാപതിം വിജിന്യതി കിം മുനിവഗ്രഹോ വനേ ത്വദംഘ്രികാമാപ്ത സമസ്തകാമം പദ്മകോശഃ പതിതകരാഗ്രാത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പത്മകുമാരി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം ഹ്രീർഭവാന്യസ്യ വാഗ്രമാപതിം വിജിന്വതി കിം മുനിവഗ്രഹോ വനേ ത്വദംഘ്രികാമാപ്ത സമസ്തകാമം പദ്മകോശഃ പതിതകരാഗ്രാത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. നിർമ്മല മാതാജി ഹരേ കൃഷ്ണ. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ത്വം ഹ്രീ ഭവാന്യസ്യ വാഗ്രമാപതിം വിജിന്വതി കിം മുനിവഗ്രഹോ വനേ ത്വദംഘ്രികാമാപ്ത സമസ്തകാമം പദ്മകോശഃ പതിതകരാഗ്രാത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. തങ്കമണി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ബുക്കില്ല. ഇല്ലേ? ഓക്കെ ഓക്കെ. രാമചന്ദ്ര ഭായ് പ്രഭുജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി, കേൾക്കാമല്ലോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം ഹ്രീ ഭവാന്യസ്യ വാഗ്രമാപതിം വിചിന്വതി കിം മുനിവഗ്രഹോ വനേ ത്വദംഘ്രികാമാപ്ത സമസ്തകാമം ക്വ പദ്മകോശഃ പതിതകരാഗ്രാത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഒപ്പോ ഒപ്പോ എന്ന് പറഞ്ഞിട്ട് ആരാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒപ്പോ CPH 2693.
നിഷ മാധവന. ആരാണ്? നിഷ നിഷ. നിഷ മാതാജി ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം ഹ്രീം ഭവാന്യസ്യ തവാക്യമാപതിം വിജന്വതി കിം മുനിവദ്രഹോവനേ തദംഗ്രികാമാപ്ത സമസ്തകാമാം ക്വ പദ്മകോശോ പരിതഃ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദാക്ഷി ഉപാസന ദേവിദാസി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം ക്ഷീർഭവാന്യസ്തവാക്രമാപദേ വിജന്നതി മുനിവദ്രഹോവനേ ത്വദംഗ്രികാമാപ്ത സമസ്തകാമം ത്വം പദ്മകോശാപതിതക്കരാഗ്രാത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. രതി ആചാര്യ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം ഹ്രീം ഭവാന്യസ്യ തവാകൃതമാപതിം വിചുന്വതി കിം മുനിഭദ്രഹോവനേ തദംഗ്രികാമാപ്ത സമസ്തകാമം ക്വ പദ്മകോശ പതിതക്കരാഗ്രാത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. തനു പ്രദീപ് മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോളൂ. ഓം നമോ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഒന്നും കേട്ടില്ല ചെല്ലുമ്പോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം ക്ഷീർഭവാന്യസ്യ തവാക്രമാപതിം വിജിന്വതി കിം മുനിവദ്രഹോവനേ ത്വദംഘ്രികാമാപ്ത സമസ്തകാമം ക്വ പദ്മകോശ പതിതഃ കരാഗ്രാത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വിരജ വിജയ ദേവിദാസി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹേ ഭവാന്യസ്യ തവാക്രമാപതിം വിജിന്വതി കിം മുനിവദ്രഹോവനേ ത്വദംഗ്രികാമാപ്ത സമസ്തകാമം ക്വ പദ്മകോശ പതിതഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഭാരതി മാതാജി ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം ഹ്രീ ഭവാന്യസ്യ തവാഗ്രമാപതിം വിചിന്വതി കിം മുനിവദ്രഹോവനേ ത്വദംഘ്രികാമാപ്ത സമസ്തകാമം ക്വ പദ്മകോശ പതിതഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സല മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഓം കൃഷ്ണ. നമോ. കേൾക്കുന്നുണ്ടോ മാതാജി? കേൾക്കാം കേൾക്കാം മാതാജി ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം ഹ്രീർഭവാന്യസ്യ താവാഗ്രമാപദീം വിജിന്വതി കിം മുനിവദ്രഹോവനേ ത്വദംഗ്രികാമാപ്ത സമസ്തകാമം ക്വ പദ്മകോശോ പതിതഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. സാവിത്രി കൃപേശ്വരി ദേവിദാസി മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം ഹ്രീർഭവാന്യസ്യ തവാക്രമാപതിം വിജിന്വതി കിം മുനിവദ്രഹോവനേ ത്വദംഗ്രികാമാപ്ത സമസ്തകാമം ത്വം ക്വ പദ്മകോശ പതിതഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജിയുടെ കയ്യിൽ ബുക്ക് ഉണ്ടോ? വായിക്കാമോ? ഇല്ല മാതാജി, ഇന്ന് വായിക്കുന്നില്ല. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥം നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ മാറി വന്നതാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാജി മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം ഹൃദ്ഭവാന്യസ്യ ദേവാഗ്രമാപതിം വിജിന്യതി കിം മുനിവദ്യഹോവനേ ത്വദംഘ്രികാമാപ്ത സമസ്തകാമം ത്വക്പദ്മകോശപതിതക്കരാഗ്രാത്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വം ഹി ഭവാന്യസ്യ ദവാഗ്രമാപതിം വിചിന്വതി കിം മുനിഭദ്രഹോവനേ ത്വദംഘ്രികാമാപ്ത സമസ്തകാമം ത്വപത്മകോശഃ പതിതക്കരാഗ്രാത്. ത്വം നീ ഹ്രീ ലജ്ജ ഭവാനി മഹാദേവന്റെ പത്നി അസി ആകുന്നു. അഥ പകരം വാക് സരസ്വതി അറിവിന്റെ ദേവത, രമ ഭാഗ്യദേവത, പതി ഭർത്താവ്, വിചിന്വതി അന്വേഷിക്കുക ചിന്തിക്കുക, കിം നീയാണോ, മുനിവത് ഒരു മുനിയെ പോലെ, രഹഹ ഈ ഏകാന്തമായ സ്ഥലത്ത്, വനേ വനത്തിൽ, ത്വതംക്രി നിന്റെ പാദം, കാമ ആഗ്രഹിക്കുക, ആപ്ത നേടി, സമസ്ത എല്ലാ കാമം ആഗ്രഹിക്കാവുന്ന കാര്യങ്ങൾ, വ എവിടെയാകുന്നു, പത്മകോശ താമരപ്പൂവ്, പതിതഹ നിപതിച്ച, കര കൈയുടെ, അഗ്രാത് മുൻഭാഗം അല്ലെങ്കിൽ കരതലം. വർത്തനം ഭാവാർത്ഥം. എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് ചെയ്തു. എന്റെ പ്രിയപ്പെട്ടവളെ, സുന്ദരിയായ പെൺകുട്ടി, നീ ശരിക്കും മഹാദേവന്റെ പത്നി ഭാഗ്യദേവതയെ പോലെയോ ബ്രഹ്മദേവന്റെ പത്നി വിദ്യാദേവതയെ പോലെയോ ആകുന്നു. തീർച്ചയായും അവരിൽ ഒരാളായിരിക്കേണ്ട നീ വനത്തിൽ അലഞ്ഞു തിരിയുന്നതായി ഞാൻ കാണുന്നു. മഹാമുനിമാരെ പോലെ മൗനിയാണ് നീ. നീ നിന്റെ സ്വന്തം ഭർത്താവിനെ അന്വേഷിക്കുകയാണോ? നിന്റെ ഭർത്താവ് ആര് തന്നെ ആയാലും നീ അവന് അത്രയ്ക്ക് വിശ്വസ്തയാണെന്ന് മനസ്സിലാക്കുന്ന അവൻ എല്ലാ ഐശ്വര്യങ്ങളും കരസ്ഥമാക്കാൻ വരും. നീ ഭാഗ്യദേവതയായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. പക്ഷെ നിന്റെ കരത്തിൽ ഞാൻ പങ്കജ പുഷ്പം കാണുന്നില്ല. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നു, നീ എവിടെയാണ് ആ താമര മലർ എറിഞ്ഞു കളഞ്ഞത്? ഹരേ കൃഷ്ണ. അപ്പോ ഈ ഒരു കോണ്ടെസ്റ്റ് സന്ദർഭം എന്ന് പറയുന്നത് നമുക്കറിയാം, ബർഹിഷിത് രാജാവിന് നാരദ മഹർഷി ഉപദേശം കൊടുക്കുകയാണ് അല്ലെ. യത്നങ്ങളൊക്കെ ചെയ്ത് അതിൽ കുടുങ്ങിക്കിടക്കുന്ന ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങളിൽ മാത്രം കുടുങ്ങി നിൽക്കുന്ന ബർഹിഷിത് രാജാവിന് ജ്ഞാനോപദേശം നൽകാൻ നാരദ മഹർഷി തീരുമാനിക്കുന്നു. അങ്ങനെ ഒരു ആലങ്കാരികമായിട്ടൊരു കഥ, പുരഞ്ജന രാജാവിന്റെ കഥ. പുരഞ്ജനൻ എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും ഈ ശരീരത്തിൽ രസിക്കുന്നവൻ, അതാണ് പുരഞ്ജനൻ എന്ന വാക്കിന്റെ അർത്ഥം. പുരത്തിൽ വസിക്കുന്ന ജീവസത്ത. അപ്പൊ അങ്ങനെ ആ ഒരു ജീവാത്മാവിനെ കുറിച്ച് ആലങ്കാരികമായ കഥയാണ് പറയുന്നത്. ബുദ്ധിയാണ് ഇവിടെ സുന്ദരിയായ പെൺകുട്ടിയോട് ഉപമിച്ചിരിക്കുന്നത്. അപ്പോ ആ ഒരു ബുദ്ധിയോട്, സുന്ദരിയായ പെൺകുട്ടിയോട്, ഒരു ജീവാത്മാവിന് തോന്നുന്ന ഒരു കാമവികാരങ്ങളെ കുറിച്ച് എന്താണ് ബ്രഹ്മചാരി അല്ലെ, നൈഷ്ഠിക ബ്രഹ്മചാരി ആയിട്ടുള്ള നാരദ ബ്രഹ്മർഷിയാണ് ഈ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നമ്മൾ അറിയണം അല്ലെ. അത്രയും എന്താ പറയാ, അത്രയും നിസ്സാരമാണ് ഇത്തരത്തിലുള്ള കാമവികാരങ്ങളൊക്കെ എന്ന് നമ്മളെയൊക്കെ ബോധ്യപ്പെടുത്തി തരികയാണ് നാരദ മഹർഷി ഇതിലൂടെ ചെയ്യുന്നത്. ഇവിടെ എന്താ പറയുന്നത് ഈ ഒരു സന്ദർഭത്തില്? എന്റെ പ്രിയപ്പെട്ടവളെ, സുന്ദരിയായ പെൺകുട്ടി, നീ ശരിക്കും മഹാദേവന്റെ പത്നി ഭാഗ്യദേവതയെ പോലെയോ ബ്രഹ്മാവിന്റെ പത്നി സരസ്വതി ദേവതയെ പോലെയൊക്കെ തോന്നുകയാണ്. അപ്പൊ ഈ സുന്ദരിയായ സ്ത്രീയെ കാണുമ്പോൾ ജീവാത്മാവായിട്ടുള്ള പുരത്തിൽ വസിക്കുന്ന, അതായത് ശരീരത്തിൽ ഇരിക്കുന്ന ജീവാത്മാവായിട്ടുള്ള പുരഞ്ജനനെ തോന്നുകയാണ് അതിസുന്ദരിയാണ് നീ. അതുപോലെ ബ്രഹ്മാവിന്റെ പത്നിയാണോ അതോ മഹാദേവന്റെ പത്നിയാണോ, ഇനി ഭഗവാൻ നാരായണന്റെ പത്നി അല്ലെ, മഹാലക്ഷ്മി തന്നെയാണോ നീ എന്നൊക്കെ സംശയം ചോദിക്കുകയാണ് ആ സുന്ദരിയായ സ്ത്രീയോട്. പക്ഷെ എന്താണ് ആഗ്രഹിക്കുന്നത് ഉള്ളില്? ആ സ്ത്രീയെ സ്വന്തമാക്കണ, ഒരു ഭർത്താവും ഇല്ലാത്ത ഒരു സ്ത്രീ ആയിരിക്കണം എന്നൊരു ആഗ്രഹത്തോടു കൂടിയാണ് അവരെ സമീപിക്കുന്നത്. പക്ഷെ ചോദിക്കുന്നു, നീ നിന്റെ സ്വന്തം ഭർത്താവിനെ തിരയുകയാണോ അതോ മഹാലക്ഷ്മിയാണോ? പക്ഷെ നിന്റെ കയ്യില് താമര മലര് കാണുന്നില്ലല്ലോ, അതെവിടെയാ നീ എറിഞ്ഞു കളഞ്ഞത് എന്നാണ് ചോദിക്കുന്നത് അല്ലെ. അപ്പോ തന്റെ ബുദ്ധി, ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിച്ച്, തന്റെ ബുദ്ധി പരിപൂർണമാണ്. സുന്ദരിയായ പത്നിയെ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുവൻ ചിലപ്പോൾ മഹാദേവന്റെ പത്നി ഉമയെ ആരാധിക്കാൻ അവന്റെ ബുദ്ധി ഉപയോഗിക്കുന്നു. ബ്രഹ്മദേവനോളം ജ്ഞാനിയാകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുവൻ അവന്റെ ബുദ്ധി വിദ്യാദേവതയെ ദേവതയായ സരസ്വതി ദേവിയെ ഉപാസിക്കാൻ ഉപയോഗിക്കുന്നു. ഒരുവൻ വിഷ്ണു ഭഗവാനോളം ഐശ്വര്യം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അവൻ തന്റെ ബുദ്ധി കൊണ്ട് ഭാഗ്യദേവതയായ ലക്ഷ്മിയെ ആരാധിക്കുന്നു. അപ്പൊ ഓരോരുത്തർക്കും അവനവന്റെ ബുദ്ധി എന്ന് പറയുന്നത് വളരെ മികച്ചതാണ് എന്ന് തോന്നുന്നു. അപ്പോ ആ ഒരു ബുദ്ധി വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ബുദ്ധിയാണ്. ഞാൻ ചെയ്യുന്നതും ഞാൻ ചിന്തിക്കുന്നതും ഒക്കെ ശരിയാണെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ആര്? സാധാരണ ഒരു ജീവാത്മാവ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ജീവാത്മാവിന് ഒരുപാട് ഐശ്വര്യങ്ങൾ കിട്ടണം എന്ന് തോന്നുമ്പോൾ എന്താ ചിന്തിക്കുന്നത്? ഭഗവാന്റെ പത്നിയായിട്ടുള്ള മഹാലക്ഷ്മിയെ ആരാധിച്ചാൽ എനിക്ക് കിട്ടും, അല്ലെങ്കിൽ വിദ്യാദേവത, ഒരുപാട് എന്താ പറയാ, വിദ്യാഭ്യാസം
നേടണം എന്ന് ആഗ്രഹിച്ചാൽ വിദ്യാദേവതയെ ആരാധിക്കുന്നു അല്ലെ, ബ്രഹ്മാവിന്റെ പത്നിയായിട്ടുള്ള വിദ്യാദേവതയെ ആരാധിക്കുന്നു. അതുപോലെ നല്ലൊരു ഭാര്യയെ കിട്ടണം എന്ന് ആഗ്രഹിക്കുമ്പോൾ മഹാദേവന്റെ പത്നിയായ ഉമാദേവിയെ ആരാധിക്കുന്നു. അങ്ങനെയാണ് ഓരോ ബദ്ധനായ ഒരു ജീവാത്മാവ് ഇതുപോലെയുള്ള ആഗ്രഹങ്ങളിലൂടെ സാധിച്ചെടുക്കാൻ ഓരോ ദേവന്മാരെ ആശ്രയിക്കുകയാണ് ചെയ്യുന്നത്. തന്റെ ബുദ്ധി എങ്ങനെ പ്രയോഗിക്കണമെന്ന് നിശ്ചയമില്ലാതെ സംഭ്രമിക്കുന്ന ജീവസത്തയായ പുരഞ്ജന രാജാവ് ഈ ശ്ലോകത്തിൽ ഈ അന്വേഷണങ്ങളെല്ലാം നടത്തി. ബുദ്ധി പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി വിനിയോഗിക്കണം. ഒരുവൻ തന്റെ ബുദ്ധി ഈ വിധത്തിൽ പ്രയോഗിക്കുമ്പോൾ ഭാഗ്യദേവത സ്വയമേ അവനിൽ പ്രസാദിക്കും. ഭാഗ്യദേവതയായ ലക്ഷ്മി അവളുടെ ഭർത്താവായ വിഷ്ണുവിനെ കൂടാതെ ഒരിക്കലും നിൽക്കില്ല. അതിനാൽ ഒരുവൻ വിഷ്ണു ഭഗവാനെ ആരാധിക്കുമ്പോൾ സ്വയമേ ഭാഗ്യദേവതയുടെ അനുഗ്രഹം ലഭിക്കും. ഒരുവൻ രാവണൻ ഉപാസിച്ചതുപോലെ ഭാഗ്യദേവതയെ മാത്രമായി ഉപാസിക്കരുത്. കാരണം അവൾക്ക് അവളുടെ ഭർത്താവില്ലാതെ ഒരിടത്തും അധിക സമയം തുടരാനാവില്ല. അതിനാൽ അവൾക്ക് വിശ്രമമില്ലാത്തവൾ എന്ന് അർത്ഥം വരുന്ന ചഞ്ചല എന്ന മറ്റൊരു പേരുണ്ട്. പുരഞ്ജനൻ പെൺകുട്ടിയുമായി സംസാരിക്കുമ്പോൾ നമ്മുടെ ബുദ്ധിയെയാണ് പ്രതിനിധാനം ചെയ്യുന്നതെന്ന് ഈ ശ്ലോകത്തിൽ നിന്ന് വ്യക്തമാകും. അവളുടെ ലജ്ജയെ അവൻ വിലമതിച്ചെന്ന് മാത്രമല്ല, അത് അവനെ അവളിലേക്ക് അധികം ആകർഷിക്കുകയും ചെയ്തു. വാസ്തവത്തിൽ അവൻ അവളുടെ ഭർത്താവാകുന്നതിനെ പറ്റി ആലോചിക്കുകയായിരുന്നു. അവൾ വിവാഹിതയാണോ എന്നറിയാൻ വേണ്ടി അവൾ അവളുടെ ഭാവി ഭർത്താവിനെ കുറിച്ച് ആലോചിക്കുകയാണോ എന്ന് അവൻ ആരാഞ്ഞു. ഭോഗേച്ഛ, ആസ്വദിക്കാനുള്ള ആഗ്രഹം ഇവിടെ ഒരു ഉദാഹരണമാണിത്. അത്തരം ഇച്ഛകളാൽ ആകർഷിക്കപ്പെടുന്ന ഒരുവൻ ഭൗതിക ലോകത്തിൽ ബദ്ധനായി തീരുമ്പോൾ അത്തരം ഇച്ഛകളാൽ ആകർഷിക്കപ്പെടാത്ത ഒരുവൻ സ്വാതന്ത്ര്യം നേടുന്നു. പുരഞ്ജന രാജാവ് ആ പെൺകുട്ടി ഭാഗ്യദേവതയെ പോലെ സുന്ദരിയാണെന്ന് വിലമതിക്കുകയായിരുന്നു. അതേസമയം ഭാഗ്യദേവതയെ വിഷ്ണു ഭഗവാൻ ഒഴികെ മറ്റാർക്കും ആസ്വദിക്കാൻ കഴിയില്ലെന്ന് ഗ്രഹിക്കാൻ അവൻ ശ്രദ്ധിച്ചു. എങ്കിലും കയ്യിൽ താമരപ്പൂ ഇല്ലാത്തതിനെ പറ്റി അന്വേഷിക്കുകയും ചെയ്തു. അപ്പോ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത് ചില പ്രഭുപാദർ, നമുക്ക് ഒരിക്കലും വിഷ്ണു ഭഗവാന്റെ പത്നിയായിട്ടുള്ള ഭാഗ്യദേവതയെ നേരിട്ട് ആഗ്രഹിച്ചിട്ട് കാര്യമില്ലാതെ ഏതുപോലെയാവും എന്ന് പറയുന്നു, രാവണനെ പോലെയാവും എന്ന് പറയുന്നു അല്ലെ. രാവണനെ ഒരിക്കലും സീതാദേവി ഒരിക്കലും കിട്ടിയിട്ടില്ല അല്ലെ. ശ്രമിച്ചപ്പോ എന്താ സംഭവിച്ചത്? രാവണന്റെ ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെടുക ചെയ്തത് അല്ലെ. ഐശ്വര്യം നഷ്ടപ്പെട്ടു, സമ്പത്ത് നഷ്ടപ്പെട്ടു, ആയുസ് നഷ്ടപ്പെട്ടു, എല്ലാം നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അപ്പൊ അതുപോലെയാണ് നമ്മള് ഭഗവാന്റെ പത്നിയെ സ്വന്തമാക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. അതുപോലെ ഭഗവാന്റെ പത്നിയായിട്ടുള്ള ലക്ഷ്മി ദേവി ആകട്ടെ ചഞ്ചല എന്നാണ് പറയുന്നത്. ലക്ഷ്മി ദേവിക്ക് സ്ഥിരമായിട്ടിരിക്കാൻ ഒരു സ്ഥലമേ ഉള്ളൂ. അത് എവിടെയാണ്? ഭഗവാന്റെ പാദങ്ങളില് സേവനം ചെയ്തുകൊണ്ടാണ് മഹാലക്ഷ്മി ഇരിക്കുന്നത് അല്ലെ. ഭഗവാൻ ഇല്ലാത്ത ഒരിടത്തും ലക്ഷ്മി ഇരിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിക്ക് ചഞ്ചല എന്ന ഒരു പേര് കൂടി ഉണ്ടെന്ന് പറയുന്നു. ആർക്കെങ്കിലും സാമ്പത്തിക പുരോഗതി മഹാലക്ഷ്മി ആരാധിക്കുന്നത് കൊണ്ട് കിട്ടുകയാണെങ്കിൽ അത് വളരെ ടെമ്പററി ആയിരിക്കും, വളരെ കുറച്ച് സമയത്തേക്ക് ആ സമ്പത്ത് കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് അപ്പൊ തന്നെ അവരുടെ അടുത്ത് നിന്ന് ഇറങ്ങിപ്പോകും. എങ്ങോട്ടാണ് പോവുക? മഹാലക്ഷ്മി ഭഗവാന്റെ സേവനത്തിലേക്കാണ് അല്ലെ. ആർക്കും മറ്റാരെയും സേവിക്കാൻ മഹാലക്ഷ്മിക്ക് ഇഷ്ടമല്ല. മഹാലക്ഷ്മി ചഞ്ചലയാണ്. അപ്പൊ ഇവിടെ ഈ കോണ്ടെക്സ്റ്റില് ബുദ്ധിയാണ് സ്ത്രീയോട് ഒമ്പിച്ചിരിക്കുന്നത്. ആ സ്ത്രീയെ കണ്ടിട്ടാണ് പുരഞ്ജനനായ രാജാവ് ആകർഷിതനാകുന്നത്. അവള് ലജ്ജാവതി ആയിരുന്നു അല്ലെ. ലജ്ജാവതി ആയിരുന്നു. ആ ലജ്ജയെ അവൻ വളരെയധികം വിലമതിക്കുകയും ചെയ്തു. പക്ഷെ അവൾ ഒരിക്കലും വിവാഹിതയാവണം എന്ന് ആരാഗ്രഹിച്ചിട്ടില്ല. പുരഞ്ജന രാജാവ് ആഗ്രഹിച്ചിട്ടില്ല. അപ്പൊ സ്വന്തം അവളുടെ ഭർത്താവാകാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പൊ എങ്ങാനും മഹാലക്ഷ്മിയോ മറ്റോ ആണെങ്കിൽ ആ സ്ത്രീയെ എനിക്ക് കിട്ടില്ല, ആ ഒരു രീതിയിൽ തന്നെയാണ്, ആ ഒരു ബോധത്തോടു കൂടി തന്നെയാണ് പുരഞ്ജന രാജാവ് അത് ചോദിക്കുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. അതേസമയം ഭാഗ്യദേവത വിഷ്ണു ഭഗവാൻ ഒഴികെ മറ്റാർക്കും ആസ്വദിക്കാൻ കഴിയില്ലെന്ന് ഗ്രഹിക്കാൻ അവൻ ശ്രദ്ധിച്ചു. അതുകൊണ്ടാണ് നിന്റെ കയ്യില് താമര മലര് കാണുന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നത്. ഭഗവാന്റെ പത്നിയാണെങ്കിൽ അതൊക്കെ കാണുമല്ലോ. അങ്ങനെയെങ്കിൽ ആഗ്രഹിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ആ സ്ത്രീയെ അദ്ദേഹം ആഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. അവളുടെ ഭർത്താവാകാൻ ആഗ്രഹിക്കുന്നു പുരഞ്ജന രാജാവ്. ഭൗതിക ലോകവും ഭാഗ്യദേവതയാണ്. എന്തുകൊണ്ടെന്നാൽ ഭൗതിക ലോകം വിഷ്ണു ഭഗവാന്റെ നിർദ്ദേശത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിട്ടുള്ളതുപോലെ മയാധ്യക്ഷേന പ്രകൃതി സൂയതേ സചരാചരം. ഭൗതിക ലോകത്തെ ഒരു ജീവസത്തയ്ക്കും ആസ്വദിക്കാൻ കഴിയില്ല. അങ്ങനെ ആസ്വദിക്കാൻ ഒരുവൻ ആഗ്രഹിക്കുന്ന പക്ഷം അവൻ പൊടുന്നനെ ഒരു രാക്ഷസനായി തീരും. രാവണനെ പോലെ, ഹിരണ്യകശുവിനെ പോലെ, അല്ലെങ്കിൽ കംസനെ പോലെ. രാവണൻ സീതാദേവി ആസ്വദിക്കാൻ ആഗ്രഹിച്ചത് മൂലം അവൻ സകല സമ്പത്തും ഐശ്വര്യവും അടക്കം കുടുംബത്തോടെ തുടച്ചു നീക്കപ്പെട്ടു. ഒരുവനെ എങ്ങനെ തന്നെയായാലും ജീവസത്തയ്ക്കുമേൽ വിഷ്ണു ഭഗവാൻ നൽകിയിട്ടുള്ള മായയെ ആസ്വദിക്കാൻ കഴിയും. ഒരുവന്റെ ഇന്ദ്രിയങ്ങളെയും ആഗ്രഹങ്ങളെയും സംതൃപ്തമാക്കുക എന്നാൽ മായയെ ആസ്വദിക്കുക എന്നാണ് അർത്ഥം, ഭാഗ്യദേവതയല്ല. അപ്പോ ഇവിടെ ശ്രീ പ്രഭുപാദർ പറയാണ് ഭൗതിക ലോകവും ഭഗവാന്റെ പത്നിയായിട്ടുള്ള ഭാഗ്യദേവത തന്നെയാണ്. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാൻ പറയുന്നു മയാ അധ്യക്ഷേന പ്രകൃതി എന്ന്.
ഭഗവാന്റെ അധ്യക്ഷതയിലാണുള്ളത് ഭൗതിക പ്രകൃതി. അപ്പോ ആർക്കും ഈ ഭൗതിക ലോകത്തെ സ്വന്തമാക്കാനോ ആസ്വദിക്കാനോ സാധിക്കില്ല. പിന്നെ ആരെയാണ് ആസ്വദിക്കുന്നത്? നമ്മളിവിടെ മായാദേവിയാണ് ആസ്വദിക്കുന്നത് എന്നാണ് പറയുന്നത്. ഈ ഭൗതിക ലോകത്തെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ എന്താണ് സംഭവിക്കുന്നത്? അവരൊക്കെ ഫെയിലിയർ ആവുകയാണ്, അവരൊക്കെ തോറ്റു പോവുകയാണ് ചെയ്യുന്നത്. ആരെ പോലെ? രാക്ഷസനായിട്ടുള്ള രാവണനെ പോലെയും ഹിരണ്യകശുവിനെ പോലെയും കംസനെ പോലെയും ഒക്കെ തോൽപ്പിക്കപ്പെടുകയാണ് ചെയ്യുള്ളൂ നമ്മൾ ഈ ഭൗതിക ലോകത്തെ ആസ്വദിക്കാൻ ശ്രമിച്ചാൽ. പക്ഷെ നമ്മൾ ആരെയാണ് ആസ്വദിക്കുന്നത്? ഭൗതിക ലോകം എന്ന് കരുതി മായയാണ് ആസ്വദിക്കുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഭാഗ്യദേവതയെ നമുക്ക് ഒരിക്കലും ആസ്വദിക്കാൻ സാധിക്കില്ല. ഓം നമോ ഭഗവതേ വാസുദേവായ. നാസാംബരോർവന്യതമാഭു വിസ്ഫുരീമിമാം വീരവരേണ സാഗം അർഹസ്യ ലംഘർത്തുമതഭ്രകർമ്മണ ലോകം പരം ശീരിവയത്ന പുംസ. ന അല്ല ആസാം ഇവയുടെ വരോരു അല്ലയോ സൗഭാഗ്യവതി അന്യതമ ഏതൊരുവനും ഭൂമിയെ സ്പർശിക്കുക പുരി നഗരം ഇമാം ഇത് വീരവരേണ മഹാവീരൻ സാഗം അതോടുകൂടി അർഹസി നീ അർഹിക്കുന്നു അലം കർത്തും അലങ്കരിക്കുന്നത് അദഭ്ര മഹനീയമായ കർമ്മണ ആരുടെ കർമ്മങ്ങൾ ലോകം പരം അതീന്ദ്രിയം ശ്രീഹി ഭാഗ്യദേവത ഇവ പോലെ യജ്ഞപുംസ എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവിനൊപ്പം. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. അല്ലയോ മഹാസൗഭാഗ്യവതിയായവളെ, നിന്റെ പാദങ്ങൾ ഭൂമിയിൽ സ്പർശിക്കുന്നതിനാൽ നീ ഞാൻ സൂചിപ്പിച്ച സ്ത്രീകളിൽ ആരുമല്ലെന്ന് തോന്നുന്നു. നീ ഈ ഗ്രഹത്തിലെ ഏതെങ്കിലും സ്ത്രീ ആണെങ്കിൽ വിഷ്ണു ഭഗവാനാൽ അകമ്പടി സേവിക്കപ്പെടുന്ന ഭാഗ്യദേവത വൈകുണ്ഠ ഗ്രഹങ്ങളുടെ അഴക് അധികരിപ്പിക്കുന്നത് പോലെ എന്നോട് സഹവസിക്കുന്നതിലൂടെ ഈ നഗരത്തിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ നിനക്കും കഴിയും. ഞാനൊരു ധീരനായകനും ഈ ഗ്രഹത്തിലെ ശക്തനായ ഒരു രാജാവുമാണെന്ന് നീ മനസ്സിലാക്കണം. അപ്പോ ഇവിടെ ഈ വിവർത്തനത്തില് എന്താണ് പറയുന്നത്? ഈ ശ്ലോകത്തിലൂടെ പറയുന്നത് പുരഞ്ജന രാജാവ് ആ സ്ത്രീയോട് പറയാണ്, നിന്റെ പാദം ഈ ഭൂമിയെ സ്പർശിച്ചിട്ടുണ്ട്. ഈ അന്യഗ്രഹങ്ങളിലെ സ്ത്രീ ആയിരുന്നു നീ എങ്കില് ഇവിടെ സ്പർശിക്കില്ല, അല്ലെ? ഈ ഭൂമിയെ സ്പർശിക്കില്ല. അതുകൊണ്ട് നീ അന്യഗ്രഹത്തിലെ ഒരു സ്ത്രീ അല്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. നീ ഇനി ഈ ഗ്രഹത്തിലെ സ്ത്രീ ആണെങ്കിൽ എങ്ങനെയാണോ മഹാദേവന്റെ പത്നി ഭാഗ്യദേവത മഹാദേവന് ഐശ്വര്യം പകർന്ന് കൂടെ ഇരിക്കുന്നത്, അതുപോലെ ധീരനായകനായിട്ടുള്ള എന്റെ ഭാര്യയായിട്ട് വരാൻ, അതായത് ഞാനൊരു ധീരനായകനാണ്, എന്റെ കൂടെ ഇവിടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നഗരത്തിനും ഇവിടെയൊക്കെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനും ഐശ്വര്യം വർദ്ധിപ്പിക്കാനും നിനക്ക് സാധിക്കും. ഏതുപോലെ എങ്ങനെയാണോ ഭാഗ്യദേവത മഹാവിഷ്ണുവിന്റെ കൂടെ ഇരുന്ന് ഐശ്വര്യ സമ്പൂർണ്ണയായിട്ടിരിക്കുന്നത്, അതുപോലെ നീ എന്റെ കൂടെ ചേർന്നിരുന്നാൽ നമുക്ക് ഈ രാജ്യം, അല്ലെ, അതായത് പുരഞ്ജനായിട്ടുള്ള രാജാവിന് സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റും. രാജ്യം എന്ന് പറയുന്നത് എന്താണ്? ആ ശരീരത്തെ തന്നെയാണ് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള എന്റെ കൂടെ എന്റെ ഭാര്യയായിട്ട് നീ ഇരിക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യാണ് ആര്? പുരഞ്ജന രാജാവ്. ഭാവാർത്ഥം ഇസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. അസുരതയുടെ മനോഭാവവും ഭക്തിയുടെ മനോഭാവവും തമ്മിൽ വ്യത്യാസമുണ്ട്. വിഷ്ണുവിന്റെ അല്ലെങ്കിൽ നാരായണന്റെ നിരന്തര സഹചാരിയായ ഭാഗ്യദേവതയെ ഒരു സാധാരണ ജീവസത്തയ്ക്ക് ആസ്വദിക്കാനാവില്ലെന്ന് ഭക്തന്മാർക്ക് പരിപൂർണമായി അറിയാം. ഗ്രാഹ്യത്തിന്റെ ഈ ഉന്നത ബോധമാണ് കൃഷ്ണാബോധം എന്ന് വിളിക്കപ്പെടുന്നത്. എല്ലാവർക്കും നാരായണന്റെ അഭിവൃദ്ധി അനുകരിച്ച് സന്തോഷം അനുഭവിക്കാനാണ് മോഹം. ആ പെൺകുട്ടി ഒരു സാധാരണ സ്ത്രീയെ പോലെ കാണപ്പെടുന്നതായി ഈ ശ്ലോകത്തിൽ പുരഞ്ജനൻ പ്രസ്താവിക്കുന്നു. എങ്ങനെ തന്നെയായാലും തന്നോട് സഹവസിച്ചാൽ അവൾക്കും ഭാഗ്യദേവതയെ പോലെ സന്തോഷവതിയാകാമെന്നും അവളാൽ ആകർഷിക്കപ്പെട്ട അവൻ പറഞ്ഞു. അവൾ തന്നെ ഭർത്താവാക്കിയേക്കും എന്ന് തോന്നിയ അവൻ വളരെ വലിയ സ്വാധീനങ്ങളുള്ള മഹാനായ ഒരു രാജാവാണ് താനെന്ന് സ്വയം പരിചയപ്പെടുത്തി. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ആജ്ഞാനുവർത്തിയായി ഭൗതിക ലോകത്തെ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നത് ദൈവികമാണ്. രാക്ഷസന്മാർക്ക് എങ്ങനെ തന്നെയായാലും ഈ ഭൗതിക ലോകത്തെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പരിഗണിക്കാതെ ആസ്വദിക്കണം. ഒരു അസുരനും ദേവനും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. അപ്പോൾ ഈ ഒരു പർപ്പോട്ടില് ശിലപ്രഭുപാദൻ നമുക്ക് എന്താണ് പറഞ്ഞു തരുന്നത്? ഇവിടെ ആസുരികതയുടെ മനോഭാവവും ഭക്തിയുടെ മനോഭാവവും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ച് പറയാണ്. നാരായണന്റെ പത്നിയെ ആസ്വദിക്കാൻ ആരാണ് ആഗ്രഹിക്കുന്നത്? ആസുരിക ബുദ്ധിയുള്ളവരാണ് ആഗ്രഹിക്കുന്നത്, അല്ലെ? പക്ഷെ ഭക്തന്മാർ എന്താണ് ആഗ്രഹിക്കുന്നത്? ഭഗവാന് സേവനം ചെയ്തുകൊണ്ട് ഇതിനെ നിയന്ത്രിതമായിട്ട് ആസ്വദിക്കാൻ നമുക്ക് അവകാശം തരുന്നുണ്ട്, അല്ലെ? നമുക്ക് എല്ലാം പരിപൂർണമായിട്ട് നമ്മുടേതാക്കിയിട്ട് ആസ്വദിക്കുക എന്നല്ല, ഒരു നിയന്ത്രിതമായിട്ട്. ഇവിടെ പറയുന്നത് എങ്ങനെയാണ്? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ആജ്ഞാനുവർത്തിയായി ഭൗതിക ലോകത്തെ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നത് ദൈവികമാണ്. അതായത് ഭഗവാന്റെ ആജ്ഞാനുവർത്തിയായിട്ട് ഭഗവാൻ എന്താണോ എന്നോട് പറയുന്നത്, അല്ലെങ്കിൽ ഭഗവാൻ എന്നോട് എന്താണോ കൽപ്പിക്കുന്നത്,
അത് അനുസരിക്കാൻ ബാധ്യസ്ഥനായിട്ടുള്ള വ്യക്തിയാണ് ഞാൻ എന്ന ബോധ്യത്തോടു കൂടി നിയന്ത്രിതമായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കാൻ നമുക്ക് അവകാശമുണ്ട്. അത് നമുക്ക് ഭഗവാൻ തന്നിട്ടുള്ളതാണ്. അല്ലാതെ ഇത് മുഴുവൻ എന്റേതാണെന്ന് മനസ്സിലാക്കി ഇത് എന്റേതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വ്യഗ്രതയോടുകൂടി ആസുരികമായ മനോഭാവത്തോടു കൂടി അത് ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നത് ആസുരികമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് എന്ന് പറയുന്നു. ഇപ്പോൾ സാധാരണ ഒരു ഭഗവാന്റെ ഭക്തന്മാർക്ക് ഭാഗ്യദേവത അല്ലെങ്കിൽ ഭൗതിക പ്രകൃതി ആവട്ടെ എല്ലാം ആകട്ടെ ഭഗവാന്റെ ഭാഗ്യദേവത തന്നെയാണ്. അതിനെ ആസ്വദിക്കാനുള്ള അനിയന്ത്രിതമായ അഭിനിവേശം ഉണ്ടാവില്ല. ഇവിടെ പുരഞ്ജന രാജാവ് ആ ഒരു സ്ത്രീയോട് തന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു, അതായത് അദ്ദേഹം ആഗ്രഹിക്കുന്നു ആ സ്ത്രീയെ വിവാഹം കഴിക്കാൻ എന്ന് പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവൾക്ക് വളരെ ഐശ്വര്യപൂർണമായിട്ട് ജീവിക്കാൻ, കാരണം അവൻ വലിയ കഴിവുള്ള ഒരു ധീരനായിട്ടുള്ള ഒരു രാജാവാണ് എന്നാണ് അവളെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നത്. ഈ ശ്ലോകത്തിൽ കൊടുത്തിട്ടുള്ള ഭൂവിസ്പൃക് എന്ന പദം വളരെ അർത്ഥവത്താണ്. ദേവന്മാർ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ ഭൂമിയിൽ സ്പർശിക്കാറില്ല. ആ പെൺകുട്ടിയുടെ പാദങ്ങൾ ഭൂമിയിൽ സ്പർശിച്ചിരുന്നത് കൊണ്ട് അവൾ അതീന്ദ്രിയ ഗ്രഹത്തിലോ ഏതെങ്കിലും ഉന്നത ഗ്രഹത്തിലോ ഉള്ളവളല്ലെന്ന് പുരഞ്ജനന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ ലോകത്തിലെ ഏത് സ്ത്രീയും അവളുടെ ഭർത്താവ് വളരെ സ്വാധീനമുള്ളവനും ധനികനും ശക്തനുമാകണമെന്ന് ആഗ്രഹിക്കുമെന്ന് അറിയാവുന്ന പുരഞ്ജനൻ അവളെ വശീകരിക്കുന്നതിന് സ്വയം അങ്ങനെ ഒരു വ്യക്തിയായി പരിചയപ്പെടുത്തി. ഈ ഭൗതിക ലോകത്ത് ഓരോ വ്യക്തിയും പുരുഷനായാലും സ്ത്രീ ആയാലും ആസ്വാദനം ആഗ്രഹിക്കുന്നു. പുരുഷൻ സുന്ദരിയായ സ്ത്രീയെ ആസ്വദിക്കാൻ ആഗ്രഹിക്കുമ്പോൾ സ്ത്രീ ശക്തനും ഐശ്വര്യവാനുമായ പുരുഷനെ ആസ്വദിക്കാൻ അഭിലഷിക്കുന്നു. അത്തരം ഭൗതിക ആഗ്രഹമുള്ള ഏതൊരു വ്യക്തിയെയും പുരുഷൻ അഥവാ ഭോക്താവ് എന്ന് വിളിക്കുന്നു. ഉപരിപ്ലവമായി സ്ത്രീ ആസ്വദിക്കപ്പെടുന്നവളും പുരുഷൻ ആസ്വാദകനുമാണെങ്കിലും ആന്തരികമായി എല്ലാവരും ആസ്വാദകരാണ്. പരിണിത ഫലമായി ഈ ലോകത്തിലെ എല്ലാത്തിനെയും മായ എന്ന് വിളിക്കുന്നു. അപ്പോ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? നമ്മുടെ പുരഞ്ജന രാജാവ് ആ സ്ത്രീ ഇവിടെ ഭൂമി സ്പർശിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ. നീ ഭൂമി സ്പർശിക്കാതെ നിൽക്കുന്നത് കൊണ്ട് നീ അന്യഗ്രഹത്തിലെ ഒരു സ്ത്രീ അല്ലെന്ന് ഞാൻ വിചാരിക്കുന്നു എന്നാണ് പുരഞ്ജന രാജാവ് പറഞ്ഞത്. അപ്പോ പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തരികയാണ്, സ്വതവേ ഉന്നത ഗ്രഹങ്ങളിലുള്ള ദേവീ ദേവന്മാർ ആരെങ്കിലും ഭൂമിയിലേക്ക് വരികയാണെങ്കിൽ അവർ ഈ ഭൂമിയെ സ്പർശിച്ച് നിൽക്കില്ല എന്നാണ് പറയുന്നത്. അവര് വായുവിലായിരിക്കും നിൽക്കുക. അതുകൊണ്ട് ഇവിടെ ഈ ഒരു കോണ്ടെക്സ്റ്റില് ഏതൊരു സ്ത്രീയും എന്താണ് ആഗ്രഹിക്കുന്നത്? ഒരു ധീരനായ ഒരു ഭർത്താവിന്റെ അല്ലെങ്കിൽ ഒരു ശക്തനായിട്ടുള്ള ധീരനായിട്ടുള്ള ഒരാൾ, ധനികനായിട്ടുള്ള ഒരാളായിരിക്കണം എന്റെ ഭർത്താവ് എന്ന് ആഗ്രഹിക്കുന്നവളാണ് സ്ത്രീ. അതുപോലെ ഒരു സ്ത്രീയെ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവനാണ് പുരുഷനും. അപ്പോ ആന്തരികമായിട്ട് എല്ലാവരും പുരുഷന്മാരാണെന്നാ പറയുന്നത്. സ്ത്രീയും ഒരു പുരുഷനെ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നു, പുരുഷൻ ഒരു സ്ത്രീയെ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ആന്തരികമായിട്ട് എല്ലാവരും പുരുഷന്മാരാണ്, ആസ്വാദകനാണ്. അതുകൊണ്ടാണ് പുരുഷൻ എന്ന് പറയുന്നത്. ഉപരിപ്ലവമായിട്ട് സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ്വദിക്കപ്പെടേണ്ടവളും പുരുഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭോക്താവ്, ആസ്വദിക്കുന്നവൻ, അങ്ങനെയാണ് അർത്ഥം. അപ്പൊ ആ ഒരു തലത്തിലേക്ക് വരുന്നത് ആധ്യാത്മിക ലോകത്തിൽ മാത്രമാണ് അല്ലെ. ഭഗവാനാണ് പരമപുരുഷൻ, ഭഗവാനാണ് ഭോക്താരം യജ്ഞ തപസാം സർവലോക മഹേശ്വരം ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. ഇപ്പൊ ഭഗവാനാണ് സർവത്തിന്റെയും പരമഭോക്താവ്. ആ ഒരു തലത്തിലേക്ക് വരുമ്പോ ഭഗവാൻ മാത്രം പുരുഷനും ബാക്കി എല്ലാവരും ആരായി മാറുന്നു? സ്ത്രീകളുമായി മാറുന്നു. എന്നാൽ ഇവിടെ ഭൗതിക ലോകത്ത് നമ്മൾ എല്ലാവരും, അതായത് സ്ത്രീയും പുരുഷനും ഒരുപോലെ ആസ്വാദകന്മാരാണ്. അതുകൊണ്ട് തന്നെ അവരെന്താണ്? പുരുഷനാണ്. ആന്തരികമായിട്ട് അവരൊക്കെ പുരുഷന്മാരാണ്. അതുകൊണ്ട് ഈ ലോകത്തിലെ എല്ലാത്തിനെയും മായ എന്ന് പറയുന്നു എന്നാണ് ശ്രീ പ്രഭുപാദർ നമുക്ക് പറഞ്ഞു തരുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥേഷമാപാങ്ക വിഖണ്ഡിതേന്ദ്രിയം സദ്വ്രീഡഭാവസ്മിത വിഭ്രമദ്ഭ്രുവ ത്വയോപസൃഷ്ടോ ഭഗവാൻ മനോഭവഃ പ്രഭാതതേധാനുഗൃഹാണ ശോഭനേ. യത് എന്തുകൊണ്ടെന്നാൽ ഏഷഃ ഇത് മാ എന്റെ അപാങ്ക നിന്റെ കടാക്ഷത്താൽ വിഖണ്ഡിത വിക്ഷുബ്ധമായി ഇന്ദ്രിയം ആരുടെ ഇന്ദ്രിയങ്ങളോ മനസ്സോ സവ്രീഡ ലജ്ജയാൽ ഭാവ പ്രതിപത്തി സ്മിത പുഞ്ചിരി വിഭ്രമാൽ വിഭ്രമിപ്പിക്കുക ഭ്രുവ കൺപുരിക്കങ്ങളാൽ ത്വയാ നിന്നാൽ ഉപസൃഷ്ടഃ സ്വാധീനിക്കപ്പെടുക ഭഗവാൻ പരമശക്തൻ മനഭവ കാമദേവൻ പ്രഭാതത്തെ പീഡിപ്പിക്കുന്നു. അഥ അതിനാൽ അനുഗ്രഹാണ കരുണയുണ്ടാകണം ശോഭനെ അല്ലയോ അതിമനോഹരി. വർത്തനം ഭാവാർത്ഥം എ.സി. ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിച്ചേ. തീർച്ചയായും നിന്റെ നോട്ടം എന്റെ മനസ്സിനെ വികാരാധീനമാക്കിയിരിക്കുന്നു. നിന്റെ ലജ്ജാവിവശവും ആസക്തവുമായ പുഞ്ചിരി എന്റെ ഉള്ളിലെ ശക്തനായ കാമദേവനെ വിക്ഷുബ്ധനാക്കുന്നു. അതിനാൽ അല്ലയോ മനോഹരി, എന്റെ മേൽ നിനക്ക് കാരുണ്യം ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോ
വിവശയായി നിൽക്കുന്ന ആ ഒരു സ്ത്രീ അല്ലെ, ബുദ്ധി എന്ന് പറയുന്ന സ്ത്രീയോട് പുരഞ്ജനനായിട്ടുള്ള രാജാവ് പറയാണ്, നിന്റെ ആ ഒരു ലജ്ജാവിവശമായ നോട്ടവും എന്നെ വികാരധീനമാക്കുന്നു അല്ലെ, നിന്റെ നോട്ടം എന്റെ മനസ്സിനെ വികാരധീനമാക്കുന്നു എന്നാണ് പറയുന്നത്. എന്റെ ഉള്ളിലെ ശക്തനായ കാമദേവനെ വിക്ഷുബ്ധനാക്കുന്നു. അപ്പോ എന്റെ ഉള്ളിൽ കാമവികാരം ഉണ്ടാകുന്നു എന്ന് പുരഞ്ജന രാജാവ് പറയണം. അപ്പോ അതുകൊണ്ട് നീ എന്റെ അഭ്യർത്ഥന മാനിക്കണം, അല്ലയോ മനോഹരി, എന്റെ മേൽ നിനക്ക് കാരുണ്യം ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതായത് കാരുണ്യമുണ്ടായി എന്നെ വിവാഹം കഴിക്കണം എന്നാണ് പുരഞ്ജന രാജാവ് റിക്വസ്റ്റ് ചെയ്യുന്നത്. ഭാവാർത്ഥം എ സി ഭക്തി വേദാന്ത സ്വാമിശ്രീല പ്രഭുപാദ്ജി. എല്ലാവരുടെ ഉള്ളിലും ആസക്തമായ ആഗ്രഹങ്ങളുണ്ട്. ഒരുവൻ സുന്ദരിയായ ഒരു സ്ത്രീയുടെ കൺപുരികങ്ങളുടെ ചലനത്താൽ വികാര വിക്ഷുബ്ധനായാലുടൻ അവന്റെ ഉള്ളിലുള്ള കാമദേവൻ ഹൃദയത്തിലേക്ക് ബാണങ്ങൾ അയക്കുന്നു. അപ്രകാരം ഒരുവൻ സുന്ദരിയായ ഒരു സ്ത്രീയുടെ കൺപുരികങ്ങളാൽ കീഴടക്കപ്പെടുന്നു. ഒരുവൻ കാമത്താൽ വിക്ഷുബ്ധനാകുമ്പോൾ അവന്റെ ഇന്ദ്രിയങ്ങൾ എല്ലാത്തരം വിഷയങ്ങളാലും ആസ്വാദികരമായ ശബ്ദം, സ്പർശം, രൂപം, ഗന്ധം, രുചി ആകർഷിക്കപ്പെടുന്നു. ആകർഷകങ്ങളായ ഈ ഇന്ദ്രിയ വിഷയങ്ങൾ ഒരുവനെ ഒരു സ്ത്രീയുടെ നിയന്ത്രണത്തിന് കീഴിലാക്കാൻ ബാധ്യസ്ഥനാകുന്നു. ജീവസത്തയുടെ ബദ്ധജീവിതം ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്. ബദ്ധജീവിതം എന്നാൽ ഒരു സ്ത്രീയുടെ നിയന്ത്രണത്തിന് കീഴിലായിരിക്കുക എന്നാണ് അർത്ഥം. നിശ്ചയമായും ഒരു ജീവസത്ത ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ പുരുഷന്റെ നിയന്ത്രണത്തിന് കീഴിലാണ് എപ്പോഴും. അപ്രകാരം ജീവസത്തകൾ പരസ്പരം ബന്ധിതരാവുകയും മായയാൽ വ്യാമോഹിപ്പിക്കപ്പെട്ട് ബദ്ധമായ ഭൗതിക ജീവിതം തുടരുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിലെന്താ പറയുന്നത്? ഒരു സ്ത്രീയുടെ കൺപുരികങ്ങളാൽ ആകർഷിതമായി സ്വയം എന്താണ് ബന്ധനസ്ഥനാവുകയാണ് ചെയ്യുന്നത് ഒരു പുരുഷൻ. അതുപോലെ ഒരു പുരുഷനിൽ ആകർഷിക്കപ്പെട്ടിട്ട് സ്ത്രീയും സ്വയം ബന്ധനസ്ഥരാവുകയാണ് ചെയ്യുന്നത്. നമ്മളൊക്കെ എന്തൊക്കെ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നു? ഇന്ദ്രിയ വിഷയങ്ങളായിട്ടുള്ള ശബ്ദം, സ്പർശം, രൂപം, ഗന്ധം, രുചി, ഇവയാലെല്ലാം നമ്മുടെ ഇന്ദ്രിയങ്ങൾ ആകർഷിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ആരുടെയെങ്കിലും കീഴിൽ, ഒന്നുകിൽ ഒരു പുരുഷന്റെ കീഴിൽ ഒരു സ്ത്രീക്ക്, അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ കീഴിൽ ഒരു പുരുഷന് ബന്ധനസ്ഥനാവാൻ വിധിക്കപ്പെടുന്നു. നമ്മൾ സ്വയം തീരുമാനിക്കുകയാണത് അല്ലെ. അപ്രകാരം ജീവസത്തകൾ പരസ്പരം ബന്ധിതരാവുകയും മായയാൽ വ്യാമോഹിക്കപ്പെട്ട് ബദ്ധമായ ഭൗതിക ജീവിതം തുടരുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ ത്വതാനനം സുബ്രുസുതാരലോചനം വ്യാലം വിനീലാളക വൃന്ദ സംവൃതം ഉന്നീയമേ ദർശയ വൽഗുവാചകം യദ്രീഡയാനാഭിമുഖം ശുചിസ്മിതേ. ത്വത് നിന്റെ ആനനം മുഖം, സുബ്രു സുന്ദരങ്ങളായ കൺപുരികങ്ങൾ ഉള്ളവൾ, സുതാര മനോഹരങ്ങളായ കൃഷ്ണമണികളുള്ള ലോചനം കണ്ണുകൾ, വ്യാലംബി ചിതറിയ നീലിച്ച അളകവൃന്ദ ചുരുൾമുടികളാൽ സമൃദ്ധം ചുറ്റപ്പെട്ട, ഉന്നീയ ഉയർന്ന, മേ എനിക്കായി, ദർശയ പ്രകടമാക്കി, വൽഗുവാചകം കേൾക്കാൻ മധുരമുള്ള വാക്കുകൾ, യത് ഏത് മുഖം, വ്രീഡയ ലജ്ജയാൽ, ന അല്ല, അഭിമുഖം മുഖത്തോട് മുഖം, ശുചിസ്മിതേ അല്ലയോ മനോഹരമായ പുഞ്ചിരിയോട് കൂടിയവളെ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീല പ്രഭുപാദ്ജി. എന്റെ പ്രിയപ്പെട്ട പെൺകുട്ടി, പാറിപ്പറക്കുന്ന നീലിച്ച തലമുടിയോടും മനോഹരങ്ങളായ കൺപുരികങ്ങളോടും കണ്ണുകളോടും കൂടിയ നിന്റെ മുഖം അതീവ സുന്ദരമാണ്. നിന്റെ വായിൽ നിന്ന് ഉതിരുന്ന സ്വരം അതിമധുരിതമാണ്. എന്നിരുന്നാലും നീ നിന്റെ മുഖം നാണത്താൽ ആവരണം ചെയ്തിരിക്കുന്നതിനാൽ നിനക്ക് എന്നെ മുഖത്തോട് മുഖം ദർശിക്കാൻ കഴിയുന്നില്ല. ആയതിനാൽ എന്റെ പ്രിയപ്പെട്ട പെൺകുട്ടി, എനിക്ക് കാണുന്നതിന് വേണ്ടി ദയവായി നീ നിന്റെ ശിരസുയർത്തി മന്ദഹസിച്ചാലും. അപ്പോ ബുദ്ധിയാകുന്ന സുന്ദരിയായ പെൺകുട്ടിയോട് പുരഞ്ജനനാകുന്ന രാജാവ് പറയാണ്, വളരെ സുന്ദരിയാണ് നീ അല്ലെ. എടുത്തെടുത്ത് പറയാണ്, കൺപുരികങ്ങളും തലമുടികളും ഒക്കെ എടുത്തു പറയാണ്, നീ ഒരുപാട് സുന്ദരിയാണ്. നിന്റെ വായിൽ നിന്ന് വരുന്ന വചനങ്ങൾ എന്താണ്? മധുരതരമാണ്. അതുകൊണ്ട് നീ എന്റെ മുഖത്തോട് മുഖം നോക്കും. അതായത് തലകുനിച്ച് നിൽക്കുന്ന സ്ത്രീയോട് നീ എന്റെ മുഖാമുഖം നോക്കൂ, എനിക്ക് നിന്റെ സുന്ദരമായ മുഖം ഒന്ന് കാണട്ടെ, അതിനായി നീ ഒന്ന് മന്ദഹസിച്ചാലും എന്നോടൊന്ന് ചിരിക്കൂ എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീല പ്രഭുപാദ്ജി. എതിർലിംഗത്തിലുള്ള ആളാൽ ആകർഷിക്കപ്പെടുന്ന ഒരുവന്റെ പ്രത്യേക തരത്തിലുള്ള സംസാരമാണിത്. ഭൗതിക പ്രകൃതിയാൽ ബദ്ധമാക്കപ്പെടുമ്പോൾ ഉളവാകുന്ന വിഭ്രമം എന്ന് ഇതിനെ വിളിക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ സൗന്ദര്യത്താൽ അപ്രകാരം ആകർഷിക്കപ്പെടുമ്പോൾ ഒരുവൻ ആസ്വദിക്കാൻ അത്യാകാംക്ഷയുള്ളവനായി തീരും. പുരഞ്ജനൻ ഈ പെൺകുട്ടിയാൽ ആകർഷിക്കപ്പെട്ട ഈ സംഭവത്തിൽ ഇത് വളരെ വിശദമായി വർണ്ണിക്കുന്നുണ്ട്. ബദ്ധജീവിതത്തിൽ ജീവസത്ത മുഖം, കണ്ണ്, കൺപുരികങ്ങൾ, സ്വരം തുടങ്ങി എന്തിനാലെങ്കിലും ആകർഷിക്കപ്പെടും. ചുരുക്കത്തിൽ എല്ലാം ആകർഷകമാണ്. ഒരു പുരുഷനും സ്ത്രീയും പരസ്പരം ആകർഷണത്തിലാകുമ്പോൾ എതിർ ലിംഗത്തിലുള്ളയാൾക്ക് സൗന്ദര്യമുണ്ടോ ഇല്ലയോ എന്നത് പ്രശ്നമാക്കാറില്ല. കാമുകനായാലും കാമുകിയായാലും സ്നേഹിക്കുന്ന ആളുടെ മുഖത്ത് എല്ലാം സുന്ദരമായി ദർശിക്കുകയും ആകർഷണത്തിലാവുകയും ചെയ്യും. ഈ ആകർഷണം ജീവസത്തയെ ഭൗതിക ലോകത്തിൽ പതിക്കുന്നതിന് കാരണമാകും. ഭഗവത്ഗീത 7:27 ഇത് വിവരിച്ചിട്ടുണ്ട്.
അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സ്വതവേ ഈ ഒരു ഭൗതിക ലോകം അല്ലെ, നമുക്ക് മനസ്സിലാക്കണം, നമ്മൾ ഇത് ആരാ പറയുന്നത്? നാരദ ബ്രഹ്മർഷിയാണ് പറയുന്നത് അല്ലെ. നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, സന്യാസിയാണ്, ഭഗവാന്റെ ശുദ്ധഭക്തനാണ്. ആ നാരദ ബ്രഹ്മർഷിയാണ് ഭൗതിക ലോകത്തിലെ ഇവിടെയുള്ള ഒരു ബദ്ധ ജീവാത്മാവിന്റെ യഥാർത്ഥ സ്ഥിതി എന്താണെന്ന് ഭംഗിയായിട്ട് വളരെ വളരെ വിശദമായിട്ട് ആലങ്കാരികമായിട്ടുള്ള ഒരു കഥയിലൂടെ വളരെ വിശദമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത് പരീക്ഷിത് രാജാവിന്. പിതൃലിംഗത്തിലുള്ള ആളാൽ ആകർഷിക്കപ്പെടുന്ന ഒരുവന്റെ പ്രത്യേക തരത്തിലുള്ള സംസാരമാണ് ഇത്. ഇങ്ങനെയാണ് ഈ ഒരു ഭൗതിക ലോകത്തിൽ ആകർഷിക്കപ്പെട്ടിട്ടുള്ള എതിർലിംഗത്തിൽ, അതായത് ഒരു പുരുഷൻ സ്ത്രീയോടോ സ്ത്രീക്ക് പുരുഷനോടോ ആകർഷണം തോന്നിക്കഴിഞ്ഞാൽ ഈ രീതിയിലാണ് അവർക്ക് അവരുടെ ബുദ്ധി പോകുന്നത് എന്ന് നാരദ മഹർഷി പറയാണ്. ഭൗതിക പ്രകൃതിയാൽ ബദ്ധമാക്കപ്പെടുമ്പോൾ ഉളവാകുന്ന വിഭ്രമം എന്ന് ഇതിനെ വിളിക്കുന്നു. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നതാണ് ഇത്. അതുകൊണ്ടാണ് നാരദ ബ്രഹ്മർഷി അത്ര കൃത്യമായിട്ട് ഇത് പറയുന്നത്. കാരണം ഈ ഒരു ഭൗതിക ലോകത്ത് ജീവിച്ച് ഇതിനോട് ആകർഷണം തോന്നുന്ന ഒരു വ്യക്തിക്ക് ഇത് എന്തായാലും ഉണ്ടായ ഈ ഒരു രീതിയിലുള്ള ചിന്തയെ ഉണ്ടാവുള്ളൂ. അത് വ്യക്തമായിട്ട് ബോധ്യമുള്ള ആളാണ് നാരദ മഹർഷി. അങ്ങനെ അധികം ഈ ഭൗതിക പ്രകൃതിയും പ്രകൃതിയുടെ സൗന്ദര്യവും ഒക്കെ ആസ്വദിക്കാൻ ആകാംക്ഷയുള്ളവനായി തീരുന്നു പുരഞ്ജനനായിട്ടുള്ള രാജാവ്. ഇപ്പോ ഒരു ഓപ്പോസിറ്റ് ജെൻഡറിലുള്ള ഒരാളിനോട് അട്രാക്ഷൻ തോന്നിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് സൗന്ദര്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രധാനം. ആ ആകർഷിക്കപ്പെടുന്ന വ്യക്തിയുടെ കണ്ണില് ആ കാണുന്ന ആളിന് എല്ലാം ആകർഷണമായിരിക്കും, എല്ലാം സുന്ദരമായിട്ട് തോന്നും എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് അവര് ആകർഷണത്തിലാവുകയും ഈ ഭൗതിക ലോകത്തില് പതിച്ച് ബന്ധനസ്ഥരായി പോകുന്നതും എന്നാണ് പറയുന്നത്. 7ാമത്തെ അധ്യായത്തിൽ 27ാമത്തെ ശ്ലോകത്തില് ഭഗവത്ഗീത പറയുന്നു, ഇച്ഛാദ്വേഷ സമുദ്ധ്യേന ദ്വന്ദ്വമോഹേന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗേയാന്തി പരന്തപ. അല്ലയോ ഭരതവംശജ അർജുനൻ, ശത്രുവിനെ ജയിക്കുന്നവനെ എല്ലാ ജീവസത്തകളും രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്വങ്ങളുടെ മതിഭ്രമത്തിലേക്കാണ് ജനിക്കുന്നത്. അപ്പോ നമ്മൾ ഓരോരുത്തരും ഈ ഭൗതിക ലോകത്ത് പിറക്കുന്നത് ഇച്ഛാദ്വേഷ സമുദ്രേന അല്ലെ, രാഗദ്വേഷങ്ങളാകുന്ന ദ്വന്ദ്വങ്ങളോട് കൂടിയാണ്, ഇഷ്ടവും ഇഷ്ടക്കേടും അല്ലെ, അതോട് കൂടിയാണ് നമ്മൾ ജനിക്കുന്നത്. അങ്ങനെയാണ് ഈ ഒരു ഭൗതിക ലോകത്തിൽ ഓരോ ജീവാത്മാവും ജനിക്കുന്നത് എന്ന് പറയുന്നു. ജീവിതത്തിന്റെ ഈ അവസ്ഥ അവിദ്യ എന്ന് വിളിക്കപ്പെടുന്നു. ഈ അവിദ്യക്ക് വിരുദ്ധമായതാണ് യഥാർത്ഥ ജ്ഞാനം. ഈ ശ്രീ ഈശോപനിഷത്ത് അവിദ്യകളെയും അറിവിനെയും അജ്ഞതയെയും വിഭജിച്ചിരിക്കുന്നു. അവിദ്യയാൽ ഒരുവൻ ബദ്ധനും വിദ്യയാൽ ഒരുവൻ സ്വതന്ത്രനുമായി തീരുന്നു. താൻ അവിദ്യയാൽ ആകൃഷ്ടനായെന്ന് പുരഞ്ജനൻ ഇവിടെ സമ്മതിക്കുന്നു. ഇപ്പോൾ അവൻ അവിദ്യയെ പൂർണ്ണമായി കാണുവാൻ ആഗ്രഹിക്കുകയും അതിനാൽ മുഖാമുഖം കാണുന്നതിന് ശിരസുയർത്താൻ പെൺകുട്ടിയോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്രകാരം അവൻ അജ്ഞാനത്തെ ആകർഷകമാക്കുന്ന എല്ലാ സവിശേഷതകളും കാണുവാൻ കാക്ഷിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങനെ ഒരു ആകർഷണം എന്ന് പറയുന്നത് അത് അവിദ്യയാണ് അല്ലെ. പക്ഷെ വിദ്യ എന്താ സംഭവിക്കുന്നത്? വിദ്യ ഇതിന് വികർഷണമാണ് ഉണ്ടാക്കുക അല്ലെ. വിദ്യ ഈ ആകർഷണം ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അത് ആരോടാണ് ആകർഷണം തരിക? വിദ്യ പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാനോടാണ് നമ്മൾ ആകർഷണനാവുക. പക്ഷെ പുരഞ്ജനൻ ഈ അവിദ്യയെ ആക്സെപ്റ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അങ്ങനെ ആ അവിദ്യയെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനാണ് മുഖാമുഖം കാണാൻ ആഗ്രഹിക്കുന്നു എന്നിവിടെ പറയുന്നെന്ന് പറഞ്ഞു തരുന്നു പ്രഭുപാദർ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരദ ഉവാച ഇത്തം പുരഞ്ജനം നാരീ യാജമാനമതീരവത് അഭ്യനന്ദതം വീരം ഹസന്തി വീരമോഹിത. നാരദ ഉവാച, നാരദ മുനി സംസാരം തുടർന്നു. ഇത്തം ഈ വിധത്തിൽ പുരഞ്ജനന് നാരി സ്ത്രീ യാജമാനം യാചിക്കുക അധീരവത്ത് അങ്ങേയറ്റം അക്ഷമനായി അഭ്യനന്ദത അവൾ സംബോധന ചെയ്തു തം അവനെ ഹസന്തി പുഞ്ചിരിക്കുക വീര അല്ലയോ ധീര മോഹിത അവനാൽ ആകർഷിതയായിട്ട്. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീല പ്രഭു ബാധിച്ച്. നാരദൻ തുടർന്നു, എന്റെ പ്രിയപ്പെട്ട രാജാവേ, പുരഞ്ജനൻ ആ പെൺകുട്ടിയാൽ അത്രമേൽ ആകർഷിക്കപ്പെടുകയും അവളെ സ്പർശിക്കുവാനും ആസ്വദിക്കുവാനും അക്ഷമനാവുകയും ചെയ്തപ്പോൾ അവളും അവനിൽ ആകർഷിതയാവുകയും പുഞ്ചിരിയോടെ അവന്റെ വാക്കുകൾ അംഗീകരിക്കുകയും ചെയ്തു. ഈ സമയത്തിനുള്ളിൽ അവൾ നിശ്ചയമായും രാജാവിനാൽ ആകർഷിക്കപ്പെട്ടു. നമുക്ക് ഈ ഒരു ശ്ലോകത്തില് പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ പറ്റുന്നത് നാരദ ഉവാച എന്നുള്ള വാക്ക്. അത് എനിക്ക് നല്ലൊരു ശ്രദ്ധ തോന്നിയതാണ്. കാരണം നമ്മൾ ഈ പറയുന്ന ശ്ലോകം മുഴുവനും നാരദ ഉവാച തന്നെയാണ് അല്ലെ. എല്ലാം നാരദൻ തന്നെയാണ് പ്രാചീന ബർഹിഷ്ഠനോട് പറയുന്നത്. അപ്പോ എങ്ങാനും നമ്മൾ ഈ ഒരു പറഞ്ഞ് നമ്മൾ ഈ ഒരു ആകർഷണത്തിന്റെ ഇതിലേക്ക് വരികയാണെന്ന് വിചാരിച്ചിട്ടാവും അല്ലെ നാരദ ഉവാച എന്ന് വീണ്ടും എടുത്തു പറയുന്നത്. കാരണം നാരദ മഹർഷിയാണ് ഇപ്പൊ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഭൗതികമായിട്ടുള്ള ബദ്ധ ജീവിതത്തിൽ ഒരു ബദ്ധ ജീവാത്മാവ് എങ്ങനെയാണ് ഒരു പുരുഷന്റെ ശരീരം സ്വീകരിച്ച് ഒരു സ്ത്രീയോടും ഒരു സ്ത്രീക്ക് ഒരു പുരുഷനോടും ആകർഷണം ഉണ്ടാകുന്നത്, അത് എത്രമാത്രം
എന്താ പറയാ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടിയാണ് ഈ എക്സ്പ്ലനേഷൻ ആര് പറയുന്നത്, നാരദ ബ്രഹ്മർഷി പറയുന്നത്. അപ്പോ നാരദരാണ് ഇത് പറയുന്നത്. അദ്ദേഹം തുടരെയാണ്, ഹേ രാജാവേ, അതായത് ബർഹിഷിത് രാജാവിനെയാണ് അവിടെ രാജാവേ എന്ന് വിളിക്കുന്നത്, പുരഞ്ജനനെയല്ല. ഹേ രാജാവേ, അങ്ങനെ ഈ പുരഞ്ജനായിട്ടുള്ള രാജാവ് ആ പെൺകുട്ടിയാൽ അത്രമേലെ ആകർഷിക്കപ്പെടുകയും അവളെ ഒന്ന് തൊടാനും ഒന്ന് ആസ്വദിക്കാനും അക്ഷമനായി മാറുകയും ചെയ്തത് ആർക്ക് മനസ്സിലാകുന്നു? ഈ ഓപ്പോസിറ്റിലുള്ള ആ പെൺകുട്ടിയിലെ ബുദ്ധിയാകുന്ന സുന്ദരിയായ സ്ത്രീ മനസ്സിലാക്കുമ്പോൾ അവൾക്കും ആ വ്യക്തിയോട് ഒരു ആകർഷണം ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. അവൾ ഓൾറെഡി ആകർഷിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സമിഷ്ല പ്രഭുപാദ് കീച്ചെ. പുരുഷൻ സ്ത്രീയോട് അതിരുവിട്ട് പെരുമാറുകയും പ്രേമാഭ്യർത്ഥന നടത്തുകയും ചെയ്യുമ്പോൾ സ്ത്രീയും പുരുഷനോട് ആകർഷണമുള്ളവളായി തീരുമെന്ന് ഈ ശ്ലോകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ പ്രക്രിയ ഭാഗവതം 5:5-8 ഇങ്ങനെ വിവരിക്കപ്പെട്ടിരിക്കുന്നു. പുംസ സ്ത്രീയ മിഥുനീ ഭാവമേതം. ലൈംഗിക ജീവിതത്തിന്റെ തലത്തിലാണ് ആകർഷണത്തിന്റെ ഉദ്ഭവം. അപ്രകാരം ഭൗതിക പ്രവൃത്തിയുടെ തലമാണ് ലൈംഗിക പ്രചോദനം. ഈ ബദ്ധ ജീവിതമാണ് ഭൗതികമായ ഇന്ദ്രിയാസ്വാദനത്തിന്റെ തലമാണ് ആധ്യാത്മിക ജീവിതത്തിന്റെ വിസ്മൃതിക്കുള്ള നിദാനം. ഈ വിധത്തിൽ ഒരു ജീവാത്മാവിന്റെ യഥാർത്ഥ കൃഷ്ണാബോധം മറയ്ക്കപ്പെടുകയോ അല്ലെങ്കിൽ ഭൗതിക അവബോധത്തിലേക്ക് പരിണമിക്കപ്പെടുകയോ ചെയ്യുന്നു. അപ്രകാരം ഒരുവൻ ഇന്ദ്രിയ സംതൃപ്തനത്തിന്റെ വ്യാപാരത്തിൽ മുഴുകുന്നു. അപ്പോ ഒരു പുരുഷന് സ്ത്രീയോട് അതിരുവിട്ടിട്ടുള്ള ആകർഷണം ഉണ്ടായി അവരോട് പ്രേമാഭ്യർത്ഥന ചെയ്യുമ്പോൾ ഓപ്പോസിറ്റിലുള്ള ആ സ്ത്രീക്കും ആ വ്യക്തിയോട് ആകർഷണം സ്വാഭാവികമായിട്ടുണ്ടാകുന്നു എന്നാണ് പറയുന്നത്. ആകർഷണമുള്ളവളായി തീരും, അതായത് അത് ഡിക്ലെയർ ചെയ്യാണ് ഇവിടെ. അങ്ങനെ ഒരു പുരുഷന് ഒരു സ്ത്രീയോട് ലൈംഗികമായിട്ടുള്ള ആകർഷണം ഉണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ എതിർലിംഗത്തിലുള്ള സ്ത്രീക്ക് സ്വാഭാവികമായിട്ട് ആകർഷണം ഉണ്ടാകും. അത് ഭാഗവതം 5:5-8 വിശദീകരിച്ചിട്ടുണ്ട്. പുംസ സ്ത്രീയാമിഥുനീ ഭാവമേതം. ലൈംഗിക ജീവിതത്തിന്റെ തലത്തിലാണ് ആകർഷണത്തിന്റെ ഉദ്ഭവം. അപ്രകാരം ഭൗതിക പ്രവൃത്തിയുടെ തലമാണ് ലൈംഗിക പ്രചോദനം. അപ്പൊ ഈ ഭൗതിക ലോകത്തില് ഒരു ഓപ്പോസിറ്റ് ജെൻഡറിലുള്ളവർക്ക് സ്വാഭാവികമായിട്ട് ഉണ്ടാവുന്നതാണ്. ഇതൊരു പുരുഷൻ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്താൽ സ്ത്രീ സ്വാഭാവികമായിട്ടും ആകർഷിതയാകും. അതുകൊണ്ടാണ് ഇവിടെ ബുദ്ധിയാകുന്ന സ്ത്രീ പുരഞ്ജനായിട്ടുള്ള രാജാവിനോട് ആകർഷിതയായിരുന്നു എന്നിവിടെ നാരദ ബ്രഹ്മർഷി പറയുന്നത്. ഇങ്ങനെയാണ് ഈ വിധത്തിൽ ഒരു ജീവാത്മാവിന്റെ യഥാർത്ഥ കൃഷ്ണാബോധം മറയ്ക്കപ്പെടുന്നു. അതായത് നമ്മൾ അവിദ്യയാകുന്ന ഈ ഒരു സ്ത്രീയോട് സംഘം ചേർന്ന് അവളോട് ചേർന്ന് നിൽക്കുമ്പോൾ ഇത് അവിദ്യയാണ് അല്ലെ, നമ്മുടെ യഥാർത്ഥ ജ്ഞാനം ഇല്ലാതിരിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ആകർഷണം ഉണ്ടാകുന്നത്. അതിനെ ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ നമ്മള് യഥാർത്ഥത്തിലുള്ള ജ്ഞാനം അതെന്താണ്? കൃഷ്ണാബോധം, ഭഗവാന്റെ നിത്യദാസനാണെന്നുള്ള നമ്മുടെ മൂലസ്വരൂപം നമ്മൾ മറന്നു പോകുന്നു. അങ്ങനെ ഭഗവാനെ നമ്മൾ മറന്നു പോകുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് പരിണമിപ്പിക്കപ്പെടുന്നത് എന്ന് പറയുന്നു. അപ്രകാരം ഒരുവൻ ഇന്ദ്രിയ സംതൃപ്തനത്തിന്റെ വ്യാപാരത്തിൽ മുഴുകുന്നു. അപ്പോൾ ഭഗവാനെ മറന്ന് നമ്മൾ ഇന്ദ്രിയ സംതൃപ്തിയാണ് നമ്മൾക്ക് ചെയ്യേണ്ടത്, അതിലാണ് നമ്മൾ രമിച്ചിരിക്കേണ്ടത് എന്ന് കരുതി ഭഗവാനെ മറന്ന് ജീവിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताई गौर प्रेमानंदे। हरि हरि बोल। हरे कृष्ण हरे कृष्ण।